സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനോമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗരുഷനമ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമസ്തേ. പ്രഭുപാദി ജയ ധർമ്മരാജ് की जय. गौर प्रेमानंद ग्रंथराज श्रीमद् भागवतम की जय. हरे कृष्ण. श्रीमद् भागवतम प्रथम स्कंदम अध्याയം 6 ശ്ലോകം 6. നമുക്കിന്ന് 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാം. നാളെ ബൽറാം ജയന്തി ആയതുകൊണ്ട്, ബൽറാം പൂർണിമ ആയതുകൊണ്ട് ബൽറാമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം നാളത്തെ ക്ലാസ്സിൽ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് 2-3 ശ്ലോകങ്ങൾ കൂടി എടുക്കാം. 10 ശ്ലോകങ്ങൾ വരെ എടുക്കാം. 6-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജാമേ ജനനീ യോഷിന്മൂഢാ ച കിം കരീ മയ്യാത്മജേ അനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം. ഏകാത്മജാമേ ജനനീ യോഷിമൂഢാ ച കിം കരീ മയ്യാത്മജേ അനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം. ഏകാത്മജാമേ ജനനീ യോഷിന്മൂഢാ ച കിം കരീ മയ്യാത്മജേ അനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജാമേ ജനനീ യോഷിമൂഢാ ച കിം കരീ മയ്യാത്മജേ അനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം. ഏകാത്മജാമേ ജനനീ യോഷിമൂഢാ ച കിം കരീ മയ്യാത്മജ അനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോ ഓരോരോ ശ്ലോകങ്ങൾ ഒരു 5 പേർക്കായിട്ട് ചൊല്ലാം. ആദ്യത്തെ 5 പേരെ അൺമ്യൂട്ട് ചെയ്തിട്ട് അവരെ ചൊല്ലിയിട്ട് പിന്നെ നമുക്ക് അടുത്ത ശ്ലോകം 7-ാമത്തെ ശ്ലോകം മറ്റുള്ളവർക്ക് ചൊല്ലും കേട്ടോ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
हरे कृष्ण प्रभु जी। ആ ചൊല്ലിക്കോളൂ. ओम भगवते वासुदेवाय। एकात्मजा मे जननी योषिन्मूढा च किङ्करी मय्यात्मजे अनन्यगतौ चक्रे स्नेहानुबन्धनम्। हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. മല്ലിക മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജ മേ ജനനീ യോഷിന്മൂഢാ ച കിംകരീ മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജാ മേ ജനനി യോഷിന്മൂഢാ ച കിങ്കരി മയ്യാത്മജേ അനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम अच्छा नमो जी। भगवते वासुदेवाय। एकात्मजा मे जननी योषिन्मूढा च किङ्करीं मय्यात्मजानन्यगतौ चक्रे स्नेहानुबन्धनम्। हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। एकात्मजा मे जननी योषिन्मूढा च किङ्करी मय्यात्मजे अनन्यगतौ चक्रे स्नेहानुबन्धनं। हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് മറ്റുള്ളവർക്ക് ആരും കൈ താഴ്ത്തണ്ട. നമുക്ക് അടുത്ത ശ്ലോകം എടുക്കുന്നുണ്ട്, അപ്പൊ അത് ചൊല്ലാം. വേഗത്തിൽ ചെറിയ വിവർത്തനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു 2-3 ശ്ലോകങ്ങൾ എടുക്കാം. അതുകൊണ്ട് നാളെ പിന്നെ എടുക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുക്കുന്നതാണ്. അടുത്ത ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം കേട്ടോ, മറ്റുള്ളവർക്ക്. അതിന് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഏക ആത്മജ, ഏകപുത്രൻ മാത്രമുള്ള മേ എന്റെ ജനനി, അമ്മ അഥവാ മാതാവ്, യോഷിൽ വർഗത്താൽ സ്ത്രീ, മൂടനായ ച കിംകരി ദാസി, മൈ എനിക്ക്, ആത്മജെ അവളുടെ സന്താനമാകയാൽ, അനന്യഗതൗ പരിപാലനത്തിന് യാതൊരു ഗത്യന്തരവുമില്ലാത്ത ഒരുവൾ, ചക്രേ അത് ചെയ്തു, സ്നേഹ അനുബന്ധനം സ്നേഹസമ്പന്നമായ ബന്ധനത്തിൽ ബന്ധിച്ചു. വിവർത്തനം ശ്രീ പ്രഭുപാദ് ജി. ഒരു സാധാരണ സ്ത്രീയും പരിചാരികയുമായ എന്റെ മാതാവിന്റെ ഏകപുത്രനായയാൽ അവർക്ക് ആശ്രയത്തിന് ഞാനൊഴികെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. ആകയാൽ അവർ സ്നേഹം എന്ന ബന്ധനത്തിൽ എന്നെ ബന്ധിച്ചു. ആരാണ്? വ്യാസദേവനോട് നാരദമുനി തന്റെ പൂർവ്വജന്മത്തിലെ ആ ദാസിപുത്രനായിരിക്കുന്ന ആ ജന്മത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ, കുട്ടിയായിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് വ്യാസദേവൻ. അപ്പൊ പറയുന്നു, എന്റെ മാതാവ് എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ത്രീയാണ്. എന്താ, വലിയ വിദ്യാഭ്യാസമൊക്കെ വേണ്ടിയിട്ട് വലിയ ഉയർന്ന നിലയിലുള്ള അല്ലെ പരിചാരകയാണ്, ദാസിയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഞാനല്ലാതെ ആശ്രയത്തിന് വേറെ ആരും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. ആ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ സ്നേഹം എന്ന ബന്ധനത്തിൽ എന്നെ ബന്ധിച്ചു എന്ന് നാരദ മുനി വിട്ടിട്ട് പറയുന്നു. ഏഴാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്വാസചന്ദ്രാന കൽപാസി യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷേദാരുമയ്യതാം
സ്വതന്ത്രാ ന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകേ യോഷാദാരുമയീസ്തദാ ദാരുമയ്യതാ സ്വതന്ത്രാ ന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷോദാരുമയ്യതാ. നേരത്തെ ചൊല്ലാത്ത അവരെ ചൊല്ലിക്കോളൂ. ശ്ലോകം 7-ാമത്തെ ശ്ലോകം. ഒന്നാം പ്രഥമസ്കന്ധം അധ്യായം 6 ശ്ലോകം 7. ശോഭ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വതന്ത്ര ന കൽപ്പാസ്യ യോഗക്ഷേമം മാമിച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയ്യദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി, ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വതന്ത്രാന കൽപ്പാസി അസ്മിൻ യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകേ യോഷാദാരുമയീ ദദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വതന്ത്രാ ന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ബിന്ദു ഭവാനിയമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വതന്ത്രന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകേ യോഷോദാരുമയ്യദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വതന്ത്ര ന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയ്യദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് അടുത്ത ശ്ലോകം, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നമുക്ക് നോക്കാം. സാ അവൾ അസ്വതന്ത്ര ആശ്രിതയായിരുന്നു. ന അല്ല കൽപ്പ കഴിവുള്ള ആസീൽ ആയിരുന്നു. യോഗക്ഷേമം പരിപാലനം മമ എന്റെ ഇച്ഛതി ഇച്ഛിച്ചുവെങ്കിലും ഈശസ്യ ദൈവാനുഗ്രഹത്തിന്റെ ഹി വേണ്ടി വശേ നിയന്ത്രണ വിധേയത്തിൽ ലോകോ ഏവരും യോഷ കളിപ്പാവ ദാരുമായി മരത്തിൽ നിർമ്മിച്ച യഥാ അത്രത്തോളം. വർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശരിയായ രീതിയിൽ എന്നെ പരിപാലിക്കാൻ എന്റെ ജനയിത്രി ആഗ്രഹിച്ചു. എന്നാൽ അവർ പരാശ്രയം കൂടാതെ ജീവിക്കുന്നവരായിരുന്നില്ല. ആകയാൽ എനിക്ക് വേണ്ടി യാതൊന്നും ചെയ്യുവാനുള്ള പ്രാപ്തി അവർക്കുണ്ടായിരുന്നില്ല. വിശ്വം പരമപുരുഷന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ആകയാൽ ഏവരും പാവകളിക്കാരന്റെ കയ്യിലിരിക്കുന്ന മരപ്പാവകളെ പോലെയാണ്. ഇവിടെ നാരദമുനി വീണ്ടും തുടരുന്നല്ലേ, ദാസിപുത്രനായിരിക്കുന്ന ആ കുട്ടിക്ക് അമ്മ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ലേ സ്നേഹത്താൽ ബന്ധിച്ചു. ഇവിടെ പറയുന്നു അവർക്ക് വേറെ ആരും അല്ലെ ആ കുട്ടിയെ നല്ല രീതിയിൽ പരിപാലിക്കാനായിട്ട് സാധിച്ചില്ല. എന്താണ്, അവര് വേറെ പരാശ്രയം കൂടാതെ ജീവിക്കുന്നവര് ആയിരുന്നില്ല എന്ന് പറയുന്നത് അല്ലെ. വേറെ ആരും ആശ്രയമില്ല, ഭഗവാൻ മാത്രമേ അവർക്ക് ആശ്രയമായിട്ടുള്ള, വേറെ ആരും ഉണ്ടായിരുന്നില്ല അല്ലെ. അങ്ങനെയാണ്, ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ ആ ശുദ്ധ ഭക്തന്മാരുടെ ഒക്കെ അവിടെ അയക്കുന്നത് കാരുണ്യം നൽകാനായിട്ട് അല്ലെ. നമുക്ക് അടുത്ത ശ്ലോകങ്ങളും കൂടി എടുത്തിട്ട് പിന്നെ ഇത് ചർച്ച ചെയ്യാം. എട്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഉഷീവംസ്തുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലക പഞ്ചഹായനാഃ. അഹം ച തത് ബ്രഹ്മകുലേ ഉഷീവംസ്തുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ
ബാലകാ പഞ്ചഹായന അഹം ച തത് ബ്രഹ്മകുലേ ഉഷീവാംസ്തതുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലകാ പഞ്ചഹായനഃ. നേരത്തെ ചൊല്ലാത്തവരൊക്കെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷീവാംസ്തതുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലക പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷീവാംസ്തതുപേക്ഷയാ ദിഗ്ദേശകലാവ്യുത്പന്നോ ബാലക പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതീദേവി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷിവാംസ്തദപേക്ഷയാ ദിഗ്ദേശകാല ഉത്പന്നോ ബാലക പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷീവാംസ്തതുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലകഃ പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷിവാംസ്തതുപേക്ഷയാ. കാണാൻ മേല പ്രഭുജി ശരിക്ക്. മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ലേ? ഊഷിവാംസ്തതുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലകഃ പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷിവംസ്തതുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലകാ പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷിവാംസ്തതുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലകാഃ പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ശ്ലോകം മറ്റുള്ളവർക്ക് ചൊല്ലാം കേട്ടോ. പദാനുപദാർത്ഥം നമുക്ക് നോക്കാം. പദാനുപദാർത്ഥം വിവർത്തനം. അഹം ഞാൻ, ച തൽ അത്, ബ്രഹ്മകുലെ ബ്രാഹ്മണ പാഠശാലകളിൽ മൂഷിവാൻ ജീവിച്ചു. തൽ അവളുടെ ഉപേക്ഷയെ ആശ്രിതനായി തിരികയാൽ ദിഗ്ദേശ ദേശങ്ങൾക്കും കാലങ്ങൾക്കും കാലാകാലം അവ്യുത്പന്നഃ യാതൊരു അനുഭവമില്ലാത്ത ബാലക ബാലൻ മാത്രമായ പഞ്ച അഞ്ച് ഹായനഃ പ്രായം. വിവർത്തനം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഞാൻ 5 വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു ബാലനായിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണ പാഠശാലയിലാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ ദിഗ്ദേശങ്ങളെ കുറിച്ചുള്ള യാതൊരു പരിജ്ഞാനവുമില്ലാത്ത ഞാൻ എൻ്റെ മാതാവിന്റെ സ്നേഹത്തെ ആശ്രയിച്ചാണ് ജീവിതം ചെലവഴിച്ചത്. ദാസിപുത്രൻ പറയുന്നത് അല്ലെ, നേരത്തെ മുന്നിലെ പൂർവ്വജന്മത്തിൽ ആ ദാസിപുത്രനായിട്ടുള്ള കുട്ടി പറയുന്നു, എനിക്ക് 5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ബ്രാഹ്മണ പാഠശാലയിലാണ് ജീവിച്ചു പോകുന്നത് എന്ന് പറയുന്നു. മറ്റുള്ള യാതൊരു ദേശങ്ങളെ കുറിച്ചോ യാതൊരു പരിജ്ഞാനമില്ലാത്ത ഞാൻ എൻ്റെ മാതാവിന്റെ സ്നേഹത്തെ ആശ്രയിച്ചാണ് ജീവിതം ചെലവഴിച്ചത് അല്ലെ. ചെറിയ കുട്ടികളൊക്കെ മാതാവിനെ ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്. 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഏകദാ നിർഗതം ഗോഹ ദുഹന്തി നിശീകാംപതി. ഏകദാ നിർഗതം ഗോഹ ദുഹന്തി നിശീകാംപതി. സർവോ അദശ തത്പദാ സ്പൃഷ്ടകൃപണാം കാലചോദിതഃ. ഏകദാ നിർഗതാം ഗോഹ ദുഹന്തീം നിശികാംപതി. സർവോ അദശത്പദാ സ്പൃഷ്ടകൃപണാം കാലചോദിതഃ. ഏകദാ നിർഗതാം ഗോഹ ദുഹന്തീം നിശികാംപതി. സർവോ അദശത്പദാ സ്പൃഷ്ടകൃപണാം കാലചോദിതഃ. നേരത്തെ ബാക്കിയുള്ള ആൾക്കാർ ചൊല്ലിക്കോളൂ. സീതാരാമനുണ്ണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. 9ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ഏകദാ നിർഗതാം ഗോഹന്തി നിശികാംപതി. സർപ്പോ ദശത്പദാ സ്പൃഷ്ട കൃപണാം കാലചോദിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ നിർഗതാം ഗോഹാത് ദുഹന്തീം നിശികാംപതി. സർപ്പോ ദശത്പദാ സ്പൃഷ്ട കൃപണാം കാലചോദിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശെൽവ സുരേഷ് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ നിർഗതാം ഗോഹദ്ദുഹന്തി നിശികാംപതി. സർപ്പോ അദശത്പദാ സ്പൃഷ്ട കൃപണാം കാലചോദിത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണകുമാർ, ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ നിർഗതാം ഗോഹ ദുഹന്തിം നിശികാംപതി. സർപ്പോ അദശത്പദാ സ്പൃഷ്ട കൃപണാം കാലചോദിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ നിർഗതാം ഗോഹാൽ ദുഹന്തീം നിശികാംപതി. സർപ്പ അദശത്പദാ സ്പൃഷ്ട കൃപണാം കാലചോദിത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. ഏകദ ഒരിക്കൽ, നിർഗതാം ദൂരെ പോയപ്പോൾ, ഗൃഹത്തിൽ നിന്നും, ദുഹന്തിയും പാല് കറക്കുന്നതിനായി, നിശി രാത്രിയിൽ, ഗം ഗോവ്, പതി മാർഗമധ്യേ, സർപ്പഹ സർപ്പം, അദശൽ ദംശിച്ചു, പദ പാദത്തിൽ, സ്പൃഷ്ട അപ്രകാരം ദണ്ഡിക്കപ്പെട്ടു, കൃപണാം പാവം സ്ത്രീ, കാലചോദിത പരമമായ കാലത്താൽ സ്വാധീനിക്കപ്പെട്ടു. വർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരിക്കൽ ഒരു രാത്രിയിൽ എൻ്റെ പാവം മാതാവ് പശുവിനെ കറക്കാനായി പുറത്തിറങ്ങിയപ്പോൾ പരമമായ കാലത്തിന്റെ പ്രഭാവത്താൽ അവർക്ക് സർപ്പദംശനമേറ്റു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് സമീപത്തേക്ക് ഒരു ആത്മാർത്ഥമായ ആത്മാവിനെ ആകർഷിച്ചെടുക്കുന്ന മാർഗമാണിത്. വാത്സല്യനിധിയായ ആ മാതാവ് മാത്രമേ ആ ബാലനെ സംരക്ഷിക്കാനായി ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ തന്നെയും ഭഗവത് കൃപയിൽ പരിപൂർണമായി അവനെ പ്രതിഷ്ഠിക്കാനുള്ള ഭഗവാന്റെ പരമേച്ഛയാൽ അവന്റെ ജനനി ലോകത്തിൽ നിന്നും മറയ്ക്കപ്പെട്ടു. പ്രഭുപാദിക്ക് ജയ്. അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കിയിട്ട് തിരിച്ചു വരാം. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദാ തദഹമീശസ്യ ഭക്താനാം സമവിസ്തദാ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം ദിശമുത്തരാം. തദാ ദഹമീശസ്യ ഭക്താനാം സമവിസ്തദാ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം ദിശമുത്തരാം.
തദാ ദദഹമീശസ്യ ഭക്താനാം സമഭിപ്സദാ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം ദിശമുത്തരാം. ഓക്കെ, വേഗത്തിൽ ചൊല്ലിക്കോളൂ ശ്ലോകം ചൊല്ലാൻ. എല്ലാവരും ശ്ലോകം ചൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ക്ലാസ് കൂടുതൽ നടക്കില്ല. അപ്പൊ ചൊല്ലിക്കോളൂ. ഓക്കെ, കുഴപ്പമില്ല. രാജിമാതാജി, ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തഥാ തദഹമീശസ്യ ഭക്താനാം സമഭിസ്സദഃ അനുഗ്രഹം മന്യമാനാഃ പ്രാദിഷ്ടം ദിശമുത്തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ തദഹമീശസ്യ ഭക്താനാം ശമഭിസ്സദഃ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം സമുത്തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ തദഹമീശസ്യ ഭക്താനാം ശമഭിപ്സതഃ അനുഗ്രഹം മന്യമാനഃ പ്രാദിഷ്ടം ദിശമുത്തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്താമത്തെ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം നോക്കാം. തഥാ ആ സമയം, തൽ അത്, അഹം ഞാൻ, ഈശസ്യ ഭഗവാന്റെ, ഭക്താനാൻ ഭക്തരുടെ, ശം കൃപ അഭീപ്ത ആഗ്രഹിക്കുന്നു, അനുഗ്രഹം സവിശേഷ അനുഗ്രഹം, മന്യമാനഃ വിവിധം ചിന്തിക്കുന്നു, പ്രാദിഷ്ടം വേർപെട്ടുപോയ, ദിശം ഉത്തരാം വടക്കേ ദിശി. ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ശ്ലോകമാണ്, അതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ച് എടുത്തിട്ടുള്ളത്. പത്താമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. സദാ ഭക്തന്മാരുടെ നന്മ മാത്രം കാക്ഷിക്കുന്ന ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമാണ് ഈ സംഭവം എന്ന് മനസ്സിലാക്കിയ ഞാൻ വടക്ക് ദിശോന്മുഖമായി പ്രയാണം ആരംഭിച്ചു. ഭഗവാന്റെ വിശ്വസ്ത ഭക്തർ ഓരോ കാൽവയ്പിലും ഭഗവാന്റെ അനുഗ്രഹ ആദേശങ്ങൾ ദർശിക്കുന്നു. സാംസ്കാരിക അർത്ഥത്തിൽ വിഷമമേറിയ ഘട്ടമായി തോന്നുന്ന സന്ദർഭങ്ങളെയും അവർ ഭഗവാന്റെ സവിശേഷ കൃപയായി അംഗീകരിക്കുന്നു. ലൗകിക അഭിവൃദ്ധി ഒരു തരത്തിലുള്ള ഭൗതിക ജ്വരമാകുന്നു. ഭഗവത് കൃപയാൽ ഈ ഭൗതിക ജ്വരത്തിന്റെ താപം ക്രമേണ ശമിക്കുന്നു. അനന്തരം ആത്മീയ ക്ഷേമം പടിപടിയായി ആർജിക്കപ്പെടുന്നു. സാംസ്കാരിക ജനങ്ങൾ ഇതിനെ തെറ്റിദ്ധരിക്കുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ആ ദാസിപുത്രനായിരിക്കുന്ന കുട്ടി അല്ലെ, നാരദമുനിയുടെ പൂർവജന്മം. അതാണ് ഇവിടെ നാരദമുനി വ്യാസദേവനോട് വിശദീകരിച്ചു കൊടുക്കുന്നത് അല്ലെ. വ്യാസദേവൻ കൂടുതലായിട്ട് അറിയാനായിട്ട് ആഗ്രഹിച്ചു അല്ലെ. വ്യാസദേവന്റെ ഗുരുവാണ് നാരദമുനി. അപ്പൊ ഇവിടെ പറയുന്നു, ഒരു സാധാരണ സ്ത്രീ പരിചാരകയുമായ എന്റെ മാതാവിന്റെ ഏകപുത്രനായാൽ അവർക്ക് ആശ്രയത്തിന് ഞാൻ ഒഴികെ മറ്റൊരു വഴിയില്ലായിരുന്നു. ആകിയാൽ അവർ സ്നേഹം എന്ന ബന്ധനത്തിൽ എന്നെ ബന്ധിച്ചു അല്ലെ. വേറെ ആരുമില്ല, ആ കുട്ടിയും അമ്മയും മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ ആ അമ്മയുടെ മുഴുവൻ സ്നേഹവും ആ കുട്ടിക്ക് തന്നെ നൽകിയുണ്ടായി. ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശരിയായ രീതിയിൽ എന്നെ പരിപാലിക്കാൻ എന്റെ ജനയിത്രി ആഗ്രഹിച്ചു, എന്നാൽ അവർ പരാശ്രയം കൂടാതെ ജീവിക്കുന്നവരെ ആയിരുന്നില്ല. ആകയാൽ എനിക്ക് വേണ്ടി യാതൊന്നും ചെയ്യുവാനുള്ള പ്രാപ്തി അവർക്കുണ്ടായിരുന്നില്ല. വിശ്വം പരമപുരുഷന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ആകയാൽ ഏവരും പാവകളിക്കാരന്റെ കയ്യിലിരിക്കുന്ന മരപ്പാവകളെ പോലെയാണ്. അപ്പോ ദാസിയാണ് അല്ലെ, മറ്റുള്ളവർക്ക് എന്താണ് സഹായങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ജീവിക്കുന്നതാണ് അല്ലെ. വീടുകളിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നതാണ് ഈ കുട്ടിയുടെ അമ്മ അല്ലെ. അതുകൊണ്ട് തന്നെ വേറെ വഴിയൊന്നുമില്ല കുട്ടിയെ നല്ല രീതിയിൽ വളർത്താനായിട്ടൊക്കെ അല്ലെ.
പിന്നെ ആരാണ് ആശ്രയമുള്ളത്? ആകെ ഭഗവാനേ ഉള്ളൂ അല്ലെ. അപ്പോ ഇവിടെ പറയുന്നു വിശ്വം അല്ലെ ഭഗവാന്റെ പരമപുരുഷന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ആകെ ഏവരും പാവകളിക്കാരന്റെ കയ്യിലിരിക്കുന്ന മരപ്പാവകളെ പോലെ അല്ലെ. ഒരു പാവകളിക്കാരൻ എങ്ങനെയാണ് പാവകളെ കളിപ്പിക്കുന്നത് അല്ലെ, അതുപോലെയാണ് ആ പാവകൾ അല്ലെ. അവരെ ഒരിക്കലും സ്വതന്ത്രരല്ല അല്ലെ, ഭഗവാന്റെ നിയന്ത്രണത്തിൽ. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് ആ ശുദ്ധ ഭക്തന്മാർക്കൊക്കെ സേവനം ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാന്റെ കാരുണ്യം ആ അശുദ്ധ ഭക്തരിലൂടെ ലഭിക്കേണ്ടത് അല്ലെ. നമുക്കും അങ്ങനെയാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തരിലൂടെയാണ് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക അല്ലെ. നമുക്ക് നേരിട്ട് ഭഗവാനെ ദർശിക്കാൻ, അതിന് നമ്മൾ ഭഗവാനെ തപസ് ചെയ്ത് നമ്മൾ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ അവരെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്ന ഗുരുക്കന്മാരെ, ശ്രീല പ്രഭുപാദരും മറ്റുള്ള ഗുരുക്കന്മാരും അവരൊക്കെ ഭഗവാന്റെ ആ സന്ദേശങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ, ഭഗവാന്റെ കാരുണ്യം അവരിലൂടെ നമുക്ക് തരാനായിട്ടാണ് വരുന്നത് അല്ലെ. അതുപോലെ തന്നെ ഇവിടെ ആ ദാസി പുത്രനായിരിക്കുന്ന കുട്ടിക്ക് അല്ലെ യാതൊരു യോഗ്യതയുമില്ല ഇങ്ങനെ ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ. എന്നാൽ ഭഗവാന്റെ കാരുണ്യം ആ ശുദ്ധ ഭക്തന്മാരിലൂടെ, ഭക്തി വേദാന്തികളിലൂടെ നൽകിയിട്ടുണ്ടായി അല്ലെ. അവർക്ക് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി, അവരുടെ പ്രസാദത്തിന്റെ ബാക്കി ഭാഗം കഴിക്കേണ്ട. അതൊക്കെ കൊണ്ട് ഈ കുട്ടിക്ക് ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനും അങ്ങനെയൊക്കെ സാധിച്ചു അല്ലെ, ഭക്തി സേവനങ്ങൾ ചെയ്യാനൊക്കെ. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്, നമ്മളൊക്കെ ഭഗവാന്റെ കയ്യിൽ ഒരു വെറും പാവയാണ്. ശ്രീല പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോകുമ്പോൾ ആ ജലദൂത എന്ന ഷിപ്പ് അവിടെ ബോസ്റ്റണിൽ എത്തിയപ്പോഴേ പ്രഭുപാദര് കണ്ടു എന്താണ് ആ ആകാശം മുട്ടുന്ന വലിയ വലിയ ബിൽഡിങ്ങുകളും മറ്റുള്ള വാഹനങ്ങളും ആഡംബരപൂർണമായ ജീവിതം നയിക്കുന്ന എല്ലാം കാണാൻ സാധിച്ചു. പ്രഭുപാദര് ആ ജലദൂതയിൽ നിന്നും ഒരു കവിത എഴുതുകയുണ്ടായി. എന്താണ് ഇവിടെ ഭാരതത്തിലുള്ള എന്താണ് ഭഗവാന്റെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന ഈ ഭാരതത്തിലുള്ള ആൾക്കാരോട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഭഗവത്ഗീത ഭാഗവതം പറഞ്ഞിട്ട് അവർക്കൊന്നും കേൾക്കാൻ സമയമില്ല അല്ലെ. അപ്പോഴാണോ ഇത്രയും ആർഭാടമായിട്ട് ജീവിക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യത്ത് പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക അല്ലെ, വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. ഇപ്പൊ പ്രഭുപാദര് ഭഗവാനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രഭുപാദര് പറയുന്നു, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, അങ്ങ് ആഗ്രഹിക്കുന്നു ഇവിടെയുള്ള ജനങ്ങളൊക്കെ കൃഷ്ണാബോധം സ്വീകരിക്കണം, അവരൊക്കെ ഈ ഭഗവാന്റെ അതീന്ദ്രിയജ്ഞാനം ഉൾക്കൊള്ളണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങ് തന്നെ അതിന് വഴിയൊരുക്കണം, അങ്ങ് തന്നെ അവർക്കൊക്കെ ഇത് കേൾക്കാനും ഗ്രഹിക്കാനുമുള്ള ശക്തി നൽകണം. എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും ഒരു പാവ മാത്രമാണ്. അങ്ങക്ക് എന്ത് വേണ്ടെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം, അങ്ങ് നൃത്തം ചെയ്യിക്കുകയാണെങ്കിൽ ഞാൻ നൃത്തം ചെയ്യും, അങ്ങനെ എന്ത് വേണമെങ്കിലും അങ്ങക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കാം. ഭക്തി വേദാന്ത എന്നുള്ള പേര് അത് യഥാർത്ഥമാവണമെങ്കിൽ എനിക്ക് ഇവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങയുടെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം, അവരൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് മാറ്റാനായിട്ട് സാധിക്കണം. അതിനെനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും പാവയാണ്, ഞാനൊരു വെറും യാചകനാണ് എന്ന് ഭഗവാനോട് പറയുന്നു പ്രഭുപാദര്. അപ്പോ എന്താണ് പ്രഭുപാദര് ഇത്രയും ഗ്രന്ഥങ്ങളൊക്കെ എഴുതി അല്ലെ. എന്നിട്ടാണ് ആ പ്രഭുപാദര് പറയുന്നത്, ഇത്രയും സംസ്കൃതത്തിലും ബംഗാളിയിലൊക്കെ ഉള്ള ഗ്രന്ഥങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അതൊക്കെ വിദേശങ്ങളിൽ കൊണ്ടുപോയിട്ട് ആ പ്രഭുപാദര് പറഞ്ഞു, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, എനിക്ക് യാതൊരു കഴിവുമില്ല, എന്റെ പേര് ഭക്തി വേദാന്ത എന്നുള്ളത് അത് യാഥാർത്ഥ്യമാകണ്ടെങ്കിൽ ഇവർക്കൊക്കെ കൃഷ്ണാബോധം നൽകാനായിട്ട് സാധിക്കണം, അങ്ങ് ആഗ്രഹിക്കുന്നു എങ്കിലേ അവരിലൊക്കെ കാരുണ്യം കാണിക്കണം എന്ന് പ്രഭുപാദര് പ്രാർത്ഥിക്കണം. പ്രഭുപാദര് പറയുന്നു, അത് അങ്ങയുടെ കയ്യിലെ വെറും പാവയാണ് ഞാൻ അല്ലെ. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ കയ്യിലെ പാവയാണ്. നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ചെയ്യുന്നു, നമ്മളാണ് എല്ലാം ചെയ്യുന്നത്, എന്റേത് എന്നുള്ളത് അല്ലെ. അപ്പൊ എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. ഭഗവാന്റെ കയ്യിലെ ഒരു വെറും പാവയാണ് നമ്മൾ. ഭഗവാൻ എന്ത് വേണമെങ്കിലും ചെറിയ പവർ കട്ട് ഉണ്ട്, അതുകൊണ്ടാണ്, സോറി. അപ്പോ ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറയുന്നു, ആശ്ലിഷ്യവാപാദരതാം ആദർശനാത്മ ആശ്ലിഷ്യവാം പാദരതാം പിനഷ്ടുമാം. അങ്ങനെ അതിൽ പറയുന്നു, ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഭഗവാൻ എന്നെ മാറ്റി നിർത്തിയാലും ഒക്കെ അങ്ങ് തന്നെയായിരിക്കും. അത്രാനാദസ്തു സേവനാപരൻ, അങ്ങ് തന്നെയാണ് എപ്പോഴും എൻ്റെ പ്രാണനാഥൻ, അങ്ങല്ലാതെ എനിക്ക് മറ്റൊരു ആശ്രയമില്ല എന്ന് പറയുന്നു. അപ്പോ അതാണ് നമ്മൾ വേണ്ടത്. നമ്മൾ എന്തൊക്കെ നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ നമ്മള് ഭഗവാൻ എന്താ ഇങ്ങനെ ചെയ്തത് അങ്ങനെ ചെയ്തത് എന്നല്ല അല്ലെ. ഭഗവാനാണ് എപ്പോഴും
അങ്ങ് അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും എല്ലാം അങ്ങ് തന്നെയാണ് എപ്പോഴും എൻ്റെ പ്രാണനാഥൻ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആയിരിക്കണം ഒരു ഭക്തന്റെ മനോഭാവം എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നു. അപ്പോ ഇവിടെ അതുപോലെ നാരദമുനിയുടെ ആ മാതാവിന് വേറെ ആശ്രയമൊന്നുമില്ല അല്ലെ. നാരദമുനിയല്ല, ആ ദാസിക്ക് അല്ലെ. നാരദമുനിയുടെ പൂർവ്വജന്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കുട്ടിക്ക്, ആ കുട്ടിയുടെ അമ്മയ്ക്ക് വേറെ ആരും ആശ്രയമില്ല അല്ലെ. മറ്റുള്ളവരൊക്കെ അങ്ങനെ അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ അവർക്കൊക്കെ സേവനങ്ങൾ ചെയ്തിട്ട് കഴിയുകയാണെങ്കിലും യഥാർത്ഥമായിട്ട് ഭഗവാനാണ് എല്ലാവരുടെയും സംരക്ഷകൻ അല്ലെ. നമ്മളൊക്കെ സംരക്ഷകൻ ഭഗവാനാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ അച്ഛനാണ് അമ്മയാണ് എന്നൊക്കെ അല്ലെ. എന്നാലും അവർക്ക് എത്ര വരെയാണ് സംരക്ഷിക്കാൻ കഴിയുക അല്ലെ. അപ്പോ ആ ഭഗവാന് മാത്രമേ നമ്മളെ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയും അല്ലെ. ഓ അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മൾ ആശ്രയം തരുന്നത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, മറ്റുള്ള ദേവീദേവന്മാരെ ആശ്രയിച്ചാലും നമുക്ക് അവർ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തരും അല്ലെ. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള ആ മോക്ഷം നൽകാൻ ആർക്കേ സാധിക്കുള്ളൂ? മുകുന്ദന് മാത്രമേ സാധിക്കൂ അല്ലെ. ഇത് നമ്മള് 8ാമത്തെ ശ്ലോകത്തില് ഇവിടെ നാരദമുനി പറയുന്നു, ഞാൻ 5 വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു ബാലനായിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണ പാഠശാലയിലാണ് ജീവിച്ചുകൊണ്ട് പിന്നെ ദേശങ്ങളെ കുറിച്ച് യാതൊരു പരിജ്ഞാനമില്ലാത്ത ഞാൻ എൻ്റെ മാതാവിന്റെ സ്നേഹത്തെ ആശ്രയിച്ചാണ് ജീവിതം ചെലവഴിച്ചത്. 5 വയസ്സുള്ള കുട്ടിക്ക് അല്ലെ വേറൊന്നും അറിയില്ല. അതുകൊണ്ട് എന്താണ് അത് പൂർണ്ണമായിട്ടും മാതാവിനെ ആശ്രയിച്ചിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത് അല്ലെ. 5 വയസ്സിലാണ് ധ്രുവ മഹാരാജാവ് ഭക്തപ്രഹ്ലാദനൊക്കെ ഭക്തിയുത സേവനങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത് അല്ലെ. അപ്പോ അവരൊക്കെ എന്തായിരുന്നു? രാജാവിന്റെ ഒക്കെ മക്കളായിരുന്നു അല്ലെ. എന്നാൽ ഇവിടെ ധ്രുവ മഹാരാജാവ് രാജാവിന്റെ പുത്രനായിരുന്നു അല്ലെ. ഭക്തപ്രഹ്ലാദൻ ഹിരണ്യകശിപു രാജാവിന്റെ പുത്രനായിരുന്നു അല്ലെ. എന്നാൽ ഇവിടെ ഈ കുട്ടി ദാസീപുത്രനാണ് അല്ലെ. അങ്ങനെ വലിയ യോഗ്യതയൊന്നുമില്ല ആ മാതാവിനുമില്ല അല്ലെ, ആ കുട്ടിക്കുമില്ല. എങ്കിലും ആ കുട്ടി അങ്ങനെയുള്ള എന്താണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഒക്കെ അസോസിയേഷനൊക്കെ കൊണ്ട് ബ്രാഹ്മണ പാഠശാലയിൽ ജീവിച്ചു പോന്നു, അവിടെ പഠിച്ചു. അപ്പൊ നമ്മള് ഇവിടെ ഇന്നത്തെ കാലത്ത് എന്താണ് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കും അല്ലെ. അതിന്റെ കൂടെ തന്നെ നമ്മൾ ആത്മീയ ജ്ഞാനവും അവർക്ക് നൽകണം അല്ലെ. അല്ലെങ്കിൽ അവരൊക്കെ പിന്നീട് എന്താണ് ആ ബന്ധം നമ്മളെ അതൊക്കെ മറന്നുകൊണ്ട് അവർ ജീവിക്കും അല്ലെ. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ ഭഗവാന്റെ ആശ്രയത്തിലാണ്. അതൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആ ചെറുത്തിൽ മുതൽ പറഞ്ഞു കൊടുക്കണം. ഭഗവത്ഗീത, ഭാഗവതം, ഇതിന്റെയൊക്കെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം. അതൊക്കെ പഠിക്കുകയാണെങ്കിൽ കുട്ടികൾ പിന്നീട് വഴിതെറ്റിപ്പോവില്ല അല്ലെ. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് എന്താണ് വളരെ ദുഃഖകരമായിട്ടുള്ള പല സംഭവങ്ങളും നടക്കുന്നത് അല്ലെ. അപ്പൊ അത്രയും എന്താണ് കുട്ടികളൊക്കെ നമ്മൾ അമിതമായിട്ട് ലാളിച്ചിട്ട് അവരെ എന്താണ് അവരുടെ എല്ലാ ഇഷ്ടങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണേ. അങ്ങനെ എന്താണ് ഭഗവാൻ നമുക്ക് എന്തെങ്കിലും എന്താണ് നമ്മൾ പറയും നമുക്ക് അതില്ല ഇതില്ല അല്ലെ, അപ്പുറത്ത് അവർക്ക് ഇങ്ങനെയുണ്ട് എന്നൊക്കെ ഭഗവാൻ അറിയാം. നമ്മൾ ഓരോരാളും എന്തൊക്കെ നൽകണം അല്ലെ, അല്ലെങ്കിൽ എന്തൊക്കെ നൽകിയാലേ അവരെ എന്നെ മറന്നുപോയി ജീവിക്കും, അവര് ഞാനില്ലാതെ ജീവിക്കും അല്ലെ. അങ്ങനെ അമിതമായിട്ട് ധനം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ നശിക്കും, എന്റെ ഭക്തി നശിക്കും, അങ്ങനെയാണ് ഭഗവാൻ തരില്ല അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് എന്താണ് അവർ കരയുമ്പോൾ ഫോണ് അല്ലെ വേറെ അങ്ങനെ സൗകര്യങ്ങൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവര് കഴിയുമ്പോൾ വഷളാവും അല്ലെ. അപ്പൊ അവരൊക്കെ എന്താണ് ആ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുമ്പോൾ അതിന്റെ കൂടെ തന്നെ ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം. വിദേശങ്ങളിലൊക്കെ ശ്രീമദ് ഭഗവത്ഗീതയൊക്കെ സിലബസിന്റെ ഭാഗമായിട്ട് തന്നെ പഠിപ്പിക്കുന്നു അല്ലെ. ഇവിടെ ചെറിയ ചില സ്കൂളുകളിലൊക്കെ ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ. എന്നാലും എല്ലായിടത്തും പ്രഭുപാദരുടെ ആഗ്രഹം എല്ലായിടത്തും ഭഗവത്ഗീത എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാ സ്കൂളിലും എല്ലായിടത്തും പഠിപ്പിക്കണം എന്നുള്ളതായിരുന്നു. പ്രഭുപാദർ അതിനു വേണ്ടിയിട്ട് കുറെ പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രിമാരെയും രാഷ്ട്രപതിയെയും ഒക്കെ കണ്ടിട്ട് പറയുകയുണ്ടായി. എന്നാൽ അവരൊന്നും അത്ര കണ്ട് അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 9ാമത്തെ ശ്ലോകത്തില് പറയുന്നു, ഒരിക്കൽ ഒരു രാത്രിയിൽ എന്റെ പാവം മാതാവ് പശുവിനെ കറക്കാനായി പുറത്തിറങ്ങിയപ്പോൾ പരമമായ കാലത്തിന്റെ പ്രഭാവത്താൽ അവർക്ക് സർപ്പ ദംശനമേറ്റു. അപ്പോ നേരത്തെ പറഞ്ഞല്ലേ, മാതാവ് മറ്റുള്ള അവിടെ ഒരു സെർവന്റ് ആയിട്ടാണ് ഇങ്ങനെ ജോലി ചെയ്തിട്ടാണ് കുട്ടിയൊക്കെ വളർത്തിയിരുന്നത് അല്ലെ. അപ്പോ അവിടെ നിന്ന് പശുവിനെ കറക്കുന്നതിനായി പുറത്തിറങ്ങി അല്ലെ
ഇപ്പം പശുവൊന്നും എവിടെ ഇല്ല അല്ലെ, എല്ലായിടത്തും പോയാൽ കിട്ടുവാറ്. ആ പശുവിനെ കറക്കുന്നവർക്കൊക്കെ അറിയാം, അവര് വളരെ നേരത്തെ അല്ലെ പുലർച്ചെയൊക്കെ എഴുന്നേറ്റിട്ടാണ് പശുവിനെയൊക്കെ കറക്കും അല്ലെ. അപ്പൊ അങ്ങനെ ആ രാത്രിയിൽ പുറത്തിറങ്ങിയപ്പോൾ ആ അമ്മയെ, ആ കുട്ടിയുടെ നാരദ മുനിയുടെ ആ പൂർവ്വജന്മത്തിലുള്ള ആ അമ്മയെ പാമ്പ് കടിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭഗവത് സമീപത്തേക്ക് ഒരു ആത്മാർത്ഥമായ ആത്മാവിനെ ആകർഷിച്ചെടുക്കുന്ന മാർഗമാണിത്. വാത്സല്യനിധിയായ മാതാവ് മാത്രമേ ആ ബാലനെ സംരക്ഷിക്കാനായി ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ തന്നെയും ഭഗവത് കൃപയിൽ പരിപൂർണമായി അവനെ പ്രതിഷ്ഠിക്കാനുള്ള ഭഗവാന്റെ പരമേച്ഛയാൽ അവന്റെ ജനനി ലോകത്തിൽ നിന്നും മറയ്ക്കപ്പെട്ടു. അപ്പോ ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഒരു ആത്മാവിനെ എത്തിക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ ഇങ്ങനെയുള്ള വഴികളൊക്കെ തിരഞ്ഞെടുക്കുന്ന അല്ലെ. നമുക്ക് അപ്പൊ പുറത്തുള്ള ആൾ നോക്കുമ്പോൾ വിചാരിക്കും, ഓ കഷ്ടം, അവന്റെ കാര്യം, ഓൻ ഇത്രയൊക്കെ ഭക്തി ചെയ്തിട്ട് എന്താ കാര്യം, ഓനെ പാമ്പ് കടിച്ചിട്ടാണ് ഓൻ മരിച്ചുപോയത് എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹങ്ങളാണ്. ആ ആത്മാവിനെ എത്രയും വേഗത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഭഗവാൻ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. പിന്നീട് ഇവിടെ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സദാ ഭക്തന്മാരുടെ നന്മ മാത്രം കാംക്ഷിക്കുന്ന ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമാണ് ഈ സംഭവം എന്ന് മനസ്സിലാക്കിയ ഞാൻ വടക്ക് ദിശോന്മുഖമായി പ്രയാണം ആരംഭിച്ചു. അപ്പൊ ആ കുട്ടിക്ക് മനസ്സിലായി, ഇത് ഭഗവാന്റെ അറേഞ്ച്മെന്റ് ആണ് അല്ലെ, എനിക്ക് കൂടുതൽ ഭക്തി ചെയ്യാനായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള അനുഗ്രഹമാണ് അല്ലെ. അപ്പൊ അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഈ കുട്ടിക്ക് അമ്മ പ്രായമായ അല്ലെ, പിന്നീട് അമ്മയെ ശുശ്രൂഷിക്കാനൊക്കെ ആയിട്ട് ഈ കുട്ടി സമയം ചെലവഴിക്കേണ്ടി വരും അല്ലെ. ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. യഥാർത്ഥത്തിൽ നമ്മൾ അവരെയൊക്കെ സംരക്ഷിക്കേണ്ടത് തന്നെയാണ്. അമ്മക്കൊക്കെ പ്രായമായി കഴിഞ്ഞാലൊക്കെ സംരക്ഷിക്കുക, എന്നാലേ അതിലും പ്രധാനം ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതാണ് അല്ലെ. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിച്ചത്, ഇവിടെ ആദ്യം തന്നെ ആ അമ്മയെ ഭഗവാൻ തിരിച്ചു വിളിക്കുകയുണ്ടായി അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് അമ്മയെ വിളിക്കുകയുണ്ടായി അല്ലെ. എങ്കിൽ ഈ കുട്ടി ഫ്രീ ആയി അല്ലെ. പിന്നീട് അദ്ദേഹത്തിന് ഭക്തി സേവനങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെ വിശ്വസ്ത ഭക്തർ ഓരോ കാൽവയ്പിലും ഭഗവാന്റെ അനുഗ്രഹ ആദേശങ്ങൾ ദർശിക്കുന്നു. സാംസ്കാരിക അർത്ഥത്തിൽ വിഷമമേറിയ ഘട്ടമായി തോന്നുന്ന സന്ദർഭങ്ങളെയും അവർ ഭഗവാന്റെ സവിശേഷ കൃപയായി അംഗീകരിക്കുന്നു. ലൗകിക അഭിവൃദ്ധി ഒരു തരത്തിലുള്ള ഭൗതിക ജ്വരമാവുന്നു. ഭഗവത് കൃപയാൽ ഈ ഭൗതിക ജ്വരത്തിന്റെ താപം ക്രമേണ ശമിക്കുന്നു. അനന്തരം ആത്മീയക്ഷേമം പടിപടിയായി ആർജിക്കപ്പെടുന്നു. സാംസ്കാരിക ജനങ്ങൾ ഇതിനെ തെറ്റിദ്ധരിക്കുന്നു. ഇവിടെ പ്രഭുപാദർ പറഞ്ഞു, ലൗകികമായിട്ടുള്ള അഭിവൃദ്ധി, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ മെച്ചപ്പെട്ട നില, അത് എന്ന് പറയുന്നത് ഒരു ഭൗതിക ജ്വരമാകുന്നു എന്ന്, അതൊരു രോഗമാണെന്ന് പറഞ്ഞു. ഭഗവത് കൃപയിൽ ഈ ഭൗതിക ജലത്തിന്റെ താപം ക്രമേണ ശമിക്കുന്നു. അത്തരം ആത്മീയക്ഷമ പടിപടിയായി ആർജിക്കുന്നു. അങ്ങനെ ആത്മീയമായിട്ട് നമുക്ക് എപ്പോഴാണോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, ആഗ്രഹങ്ങൾക്കൊക്കെ എപ്പോഴാണോ കുറവ് വരുന്നത്, കുറഞ്ഞു വരുന്നത്, അപ്പോഴാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള ആ മൂല്യം നമുക്ക് തിരിച്ചറിയാനും ആ ആത്മീയമായിട്ടുള്ള പാതയിൽ നമുക്ക് മുന്നേറാനായിട്ടും സാധിക്കും അല്ലെ. എന്നാൽ സാംസ്കാരിക ജനങ്ങൾ ഇതിനെ തെറ്റിദ്ധരിക്കും. സാധാരണ ജനങ്ങൾ പറയും, ഓ എന്താ ചെയ്യാ, ഓനതാ ഹരേ കൃഷ്ണ പോയി, എന്താ ചെയ്യാ പാവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊക്കെ പറയുന്നിട്ടുണ്ട്. എന്റെ അവിടെ വെച്ചിട്ട് എന്റെ ഷോപ്പിന്റെ അടുത്ത് എന്റെ സിസ്റ്ററോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, എന്താ ചെയ്യാ, എന്റെ വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പൊ എന്റെ സുഹൃത്തുണ്ടായിരുന്നു, അവനും കൃഷ്ണാപത്തിൽ. അപ്പൊ പറയും, എന്താ ചെയ്യാ, അവരൊരാളുടെ മാനസിക നിലയല്ലേ, എന്താ ചെയ്യാ, ഇങ്ങനെ ആയിപ്പോയില്ലേ എന്നൊക്കെ. അപ്പൊ അവരുടെ ധാരണയില് എന്താണ്, എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടാണ് ഇങ്ങനെ കൃഷ്ണാപത്തിലാവുന്നത് അല്ലെ. അല്ല, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യസേവകനാണ്. അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ അല്ലെ. സ്വരൂപ കൃഷ്ണദാസ് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ഇല്ലെങ്കിലാണ് നമുക്ക് എന്താണ്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറയാം അല്ലെ. നമ്മൾ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാതെ ഭഗവാനെ മറന്നുകൊണ്ട് കഴിയുകയാണെങ്കിലാണ് നമുക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മൾ കരുതേണ്ടത് അല്ലെ. അപ്പൊ പ്രഭുപാദർ പലപ്പോഴും പറയും, നമ്മുടെ ഓരോ കാര്യങ്ങൾ ഭഗവാൻ എടുക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് പ്രഭുപാദർ പറയുമായിരുന്നു. അപ്പോ ഇവിടെ ആ കുട്ടിയുടെ അമ്മയെ, നാരദമുനിയുടെ പൂർവ്വജനത്തിലെ ആ ദാസി പുത്രനായിട്ടുള്ള ആ കുട്ടിയുടെ അമ്മയെ ഭഗവാൻ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി അല്ലെ. അപ്പൊ അത് അനുഗ്രഹമാണ്. നമുക്ക് ഓരോരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല അല്ലെ, നമുക്കത് വിഷമമായിട്ട് തോന്നെങ്കിലും യഥാർത്ഥത്തിൽ ഭഗവാന്റെ അനുഗ്രഹമാണ്. അതിനെക്കുറിച്ച് പ്രഭുപാദരി പലപ്പോഴും പ്രഭുപാദരുടെ ജീവിതത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ പ്രഭുപാദരി എപ്പോഴും പറയുന്നത്, പ്രഭുപാദർക്ക്
കുടുംബം ഉണ്ടായിരുന്നു, ഭാര്യ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഗൃഹസ്ഥനായിരുന്നു, പിന്നീട് വാനപ്രസ്ഥം, സന്യാസം ഇതൊക്കെ സ്വീകരിച്ചു. പ്രഭുപാദർക്ക് വലിയ മരുന്ന് കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ കൊണ്ട് ബുക്സ് ഒക്കെ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്തു. പിന്നെ എവിടെയാണ് പിന്നീട് മരുന്നൊക്കെ ഉണ്ടാക്കാനോ ഇതിനൊക്കെ അതൊക്കെ വിതരണം ചെയ്യാനോ എവിടെയാണ് പൈസ അല്ലെ, ആ പൈസക്ക് കൊണ്ടാണ് പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്തത്. ആ പ്രഭുപാദർ എപ്പോഴും പറയും, ഒരു ശ്ലോകം എപ്പോഴും പറയും, ശ്രീമദ് ഭാഗവതത്തിൽ 10:88 ആ ഒരു ശ്ലോകം പ്രഭുപാദർ എപ്പോഴും ചൊല്ലും. എന്താണ്, എന്തെങ്കിലും ഭഗവാൻ നമ്മളിൽ നിന്ന് എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് നമ്മൾ കരുതണമെന്ന്. അപ്പൊ ഈ ചോദ്യം പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയുടെ അടുത്തേക്ക് ചോദിക്കുന്നു. ശിവനെ പൂജിക്കുന്ന ഭക്തന്മാർക്കൊക്കെ എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും എല്ലാം ലഭിക്കുന്നു, മറ്റുള്ളവരെയൊക്കെ, എന്നാൽ കൃഷ്ണനെ ആശ്രയിക്കുന്നവർക്ക് മാത്രം എന്താണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയുടെ ചോദിക്കുന്നു. അപ്പൊ ആ ശുകദേവ് ഗോസ്വാമി പറയുന്നു, നിന്റെ മുത്തച്ഛനായിട്ടുള്ള പിതാമഹനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവും അശ്വമേധ യാഗത്തിന് ശേഷം ഭഗവാന്റെ അടുത്ത് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല പ്രശസ്തമായിട്ടുള്ള ചോദ്യം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ശുകദേവ് ഗോസ്വാമി ഭഗവാൻ അപ്പോഴും നൽകിയിട്ടുള്ള ആ ഉത്തരം ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. എന്താണ്, കൃഷ്ണഭക്തന്മാർ പലപ്പോഴും അവർ പുറമേ കാണുന്നവർക്ക് അവർ ദരിദ്രനായിട്ട് കാണപ്പെടുന്നു അല്ലെ, എന്നാലേ അവരൊക്കെ ആത്മീയമായിട്ട് ഉയർന്ന തലത്തിലുള്ളവരാണ്. എന്നാൽ മറ്റുള്ളവരൊക്കെ മറ്റുള്ള ദേവിദേവന്മാരെ ആശ്രയിക്കുന്നവർ അവർക്ക് ഭൗതികമായിട്ട് നല്ല നിലവാരം കാണാം അല്ലെ, ആത്മീയമായിട്ട് അവർക്ക് ഉന്നതി ഉണ്ടാവണമെന്നില്ല അല്ലെ. ഇവിടെ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച യസ്യാഹം അനുഗ്രഹിഷ്യാമി ഹരിഷ്യേ തദ്ദനം ശനൈ തദോ അദനം തജത്യസ്യ സജനാ ദുഃഖദുഃഖിതം. പരമപുരുഷൻ പറഞ്ഞു, ഞാൻ ഒരുവനെ പ്രത്യേകം അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുമെങ്കിൽ അവന്റെ ധനത്തെ ഞാൻ ക്രമേണ അപഹരിക്കും. അത്തരമൊരു ബാധിതനെ ബന്ധുക്കളും മിത്രങ്ങളും ഉപേക്ഷിക്കും. അങ്ങനെ അവൻ ദുഃഖങ്ങൾ ഒന്നിനു മേലെ ഒന്നായി അനുഭവിക്കുന്നു. ഭഗവാൻ തന്നെ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനെ അന്ന് കൊടുത്തുള്ള ആ ഉത്തരം ശുകദേവ് ഗോസ്വാമി വീണ്ടും പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പറയുന്നത്, ഭഗവാൻ അന്ന് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഒരുവനെ പ്രത്യേകം അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ ധനത്തെ ഞാൻ ക്രമേണ അപഹരിക്കും. അത്തരമൊരു ദാരിദ്ര്യബാധിതനെ ബന്ധുക്കളും മിത്രങ്ങളും ഉപേക്ഷിക്കും. അങ്ങനെ അവൻ ദുഃഖങ്ങൾ ഒന്നിനു മേലെ ഒന്നായി അനുഭവിക്കും. ഭഗവാന്റെ അടുത്തേക്ക് കൂടുതൽ അടുത്തേക്ക് ചേർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എന്താ ഭഗവാൻ ആദ്യം ചെയ്യാ? ധനം അല്ലെ. അതുണ്ടാവുമ്പോഴാണ് നമുക്ക് അഹങ്കാരം ഉണ്ടാവുക. നമ്മുടെ കയ്യിൽ കൂടുതൽ ധനം ഉണ്ടാവുമ്പോൾ നമ്മളെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടാവും അല്ലെ. നമ്മൾ ധനമൊക്കെ ഭഗവാൻ അങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ എന്താണ്, അവരൊക്കെ അവന്റെ കൂടെ കൂടി ഒരു കാര്യമില്ല, അവന്റെ കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ പറയും അല്ലെ. അപ്പോ അത് ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റ്സ് ആണ്. ഭഗവത് ഭക്തന്മാർ സുഖത് ബാബാർശ്രീ പ്രഭുപാദിൽ പറയുന്നു, ഭഗവത് ഭക്തന്മാർ സുഖത്തെയും ദുഃഖത്തെയും ഭൗതിക കർമ്മങ്ങളുടെ ഫലമായിട്ടല്ല, ഭഗവാനുമായുള്ള അവരുടെ പ്രേമവിനിമയത്തിന്റെ ആകസ്മികമായ ഫലമായിട്ടാണ് അനുഭവിക്കുന്നത്. ഭക്തി പ്രക്രിയയെ നിർവഹിക്കുന്ന ശ്രീ ഭക്തിരസാമൃതസുന്ദര ശ്രീ രൂപഗോസ്വാമി എങ്ങനെയാണ് ഒരു വൈഷ്ണവൻ എല്ലാ കർമ്മഫലങ്ങളിൽ നിന്നും മോചിതനാകുമെന്ന് വിവരിക്കണം. പ്രകടമാകാൻ തുടങ്ങിയിട്ടില്ലാത്തവ പ്രാരാബ്ധ, പ്രകടമാകാനിരിക്കുന്നവ കുടം, കഷ്ടിച്ച് തുടങ്ങുന്നവ ബീജം, പൂർണ്ണമായും പ്രകടമായി കഴിഞ്ഞവ പ്രാരാബ്ധം എന്നിങ്ങനെയാണ് വിവിധതരം കർമ്മഫലങ്ങൾ. താമരപ്പൂവിന്റെ ഓരോ ഇതളത്തിലായി കൊഴിഞ്ഞു പോകുന്നവരെ ഭക്തിയുത സേവനത്തിൽ അഭയം തേടിയ വ്യക്തിയുടെ കർമ്മഫലങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ്, അത് അനുഗ്രഹമായിട്ട് നമ്മൾ കരുതണം അല്ലെ. ഒരിക്കലും നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ടില്ല. ഭഗവാനാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും അല്ലെ. നമുക്ക് നന്മ മാത്രം വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഭഗവാൻ മാത്രമാണ് എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവിടെ അതിനെക്കുറിച്ച് ആ ശ്ലോകത്തിനെ കുറിച്ച് പറയുന്നു. അശ്വമേധ യാഗത്തിൽ അന്ത്യത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് ഇതേ ചോദ്യം ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചിരുന്നു. ഭഗവാൻ പറഞ്ഞു, എനിക്ക് ആരോടെങ്കിലും സവിശേഷമായ കരുണ തോന്നിയാൽ ഞാൻ ക്രമേണ അവന്റെ ധനമൊക്കെയും അപഹരിക്കും. ദരിദ്രനായ മനുഷ്യന്റെ പത്നിയും സന്താനങ്ങളും മറ്റു ബന്ധുക്കളും അവനെ ഉപേക്ഷിക്കുന്നു. കുടുംബത്തിന്റെ ആനുകൂല്യം തിരിച്ചു കിട്ടാനായി അവൻ വീണ്ടും സമ്പത്ത് നേടാൻ ശ്രമിക്കുമ്പോൾ കരുണയോടെ അവന്റെ പരിശ്രമം ഞാൻ വികടമാക്കും. ഫലേച്ഛ കർമ്മങ്ങൾ മടുക്കുന്ന അവൻ എന്റെ ഭക്തരുമായി സൗഹൃദത്തിലാകുന്നു. ആ സമയത്ത് ഞാൻ അവരിൽ സവിശേഷമായ അനുഗ്രഹം ചൊരിയും. അങ്ങനെ ഭൗതിക ജീവിത ബന്ധനത്തിൽ നിന്നും മുക്തി നേടി അവനെ ഭഗവത് സാമ്രാജ്യമായ വൈകുണ്ഠ ലോകത്തിലെത്താനാകും. അപ്പോ എനിക്ക് തന്നെ നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്താണ്, അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണ് അല്ലെ. ഒരിക്കലും അതൊരു നമ്മളൊരു വിഷമമായിട്ട് കരുതരുത് അല്ലെ. ഭക്തന്മാർക്ക് അറിയാം ഭഗവാൻ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഭക്തന്മാരുടെ ക്ഷേമത്തിന് വേണ്ടിയായിട്ട് അല്ലെ.
സമയമായി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യാം. ചെറിയ കറണ്ട് പോയതുകൊണ്ട് ചെറിയ സ്ക്രീനിൽ കാണിക്കാൻ സാധിക്കില്ല. വിഷയം ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അപ്പൊ ആർക്കെങ്കിലും ഇന്നെടുത്ത് ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്താം. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? ആര്യ, ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, നമ്മള് ഈ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം നമ്മള് ബാക്കിയുള്ളവരോട് നമ്മള് റിലേറ്റീവ്സിനോടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കേട്ടില്ല, കുറച്ച് ഒന്നുകൂടി പറയോ? കേട്ടില്ല. നമ്മുടെ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം നമ്മള് ഭക്തരോട്, നമ്മള് റിലേറ്റീവ്സ് ആയാലും അവരോടൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ പ്രഭുജി, അപ്പോഴ് ഈ ഭക്തര് ഈവൻ ക്ഷേത്രത്തിൽ പോകുന്നവരായാലും മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം പറയുമ്പോൾ അവര് ഇപ്പൊ ഭഗവത്ഗീതയുടെ കാര്യം പറയുമ്പോൾ തന്നെ അതിനൊരു ഏജ് ലിമിറ്റ് ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ എന്റെ സംശയം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ളവരോട് മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം നമ്മൾ പറയേണ്ട, പറഞ്ഞാൽ നമുക്ക് അവർ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് നമുക്ക് ഒരു നെഗറ്റിവിറ്റി വരത്തില്ലേ പ്രഭുജി? അപ്പൊ അതെ. അപ്പൊ അപരാധം പറയുമ്പോ 10 തിരുനാമ അപരാധങ്ങൾ നമ്മൾ പറയും അവിശ്വാസിയായ ഒരു വ്യക്തിയോട് ദിവ്യനാമത്തിന്റെ പ്രാധാന്യങ്ങൾ പറയുന്നത്. നമ്മൾ ആദ്യം വിശ്വാസിയല്ല, ദേവി മറ്റുള്ള ഉപദേവതമാരൊക്കെ വർഷിപ്പ് ചെയ്യുന്നവരേക്കും അത് പറയുന്നത്. അപ്പൊ അവരോട് പതുക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അവരോട് ചെയ്യുന്നതൊക്കെ ചെയ്തോട്ട് അതിന്റെ കൂടെ മഹാമന്ത്രവും ജപിക്കുക. നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത്, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം എത്രയാണോ നിങ്ങൾക്ക് പറ്റുന്നത് അങ്ങനെ ജപിക്കുക എന്ന് പറയാ. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് ഇതിൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരിക്കലും അതിന് തയ്യാറാവില്ല. അപ്പൊ നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാം. അല്ലാതെ അവരൊക്കെ മറ്റുള്ള ദേവീദേവന്മാരൊക്കെ ആരാധിക്കുന്നവരാണെങ്കിലും അവരോട് പറയാം, അല്ലെ അവരൊരിക്കലും അവിശ്വാസികളല്ല, അവര് ഭക്തിയിലുള്ള തന്നെയാണ്. അവരെന്നാൽ ഭഗവാനെ അല്ലാത്ത മറ്റുള്ള ഉപദേവതമാരെ വർഷിപ്പ് ചെയ്യുന്നു. അപ്പോൾ അവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പൊ ലളിത സഹസ്രനാമം മറ്റുള്ളത് എന്തൊക്കെ ചൊല്ലുന്നുണ്ടോ അതൊക്കെ ചൊല്ലുന്നതിന്റെ കൂടെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഹരകൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക പറയാം. പിന്നെ പതുക്കെ അങ്ങനെ നാമത്തിന്റെ ഫലത്തെ കുറിച്ചിട്ട്, അതിന്റെ നാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കരുതെന്ന് നമ്മളെ ഗുരുജനങ്ങള് ആചാര്യന്മാരൊക്കെ പറയാ. എന്താണ് അത് ശരിയായ രീതിയല്ല. നമ്മൾ അവരോട് നാമം ജപിക്കാൻ പറയാ. അതിന്റെ ഫലത്തെ കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് പതുക്കെ പറഞ്ഞു കൊടുക്കാം. ആദ്യം ഒറ്റയടിക്ക് അതിന്റെ നാമത്തിന്റെ ഫലത്തെ കുറിച്ചിട്ട് അതിനെക്കുറിച്ച് അങ്ങനെ കൂടുതൽ വിവരിക്കുന്നു. അവര് ജപിച്ചാകുമ്പോൾ നമുക്ക് അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ആദ്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. നമുക്ക് എത്രയാണോ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഹരകൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് പറയാം. മറ്റുള്ള ദേവി അവിശ്വാസികളോട് നമ്മൾ നാമം ജപിക്കാനായി പറയണ്ട, അവര് ഒഫൻഡ് ചെയ്യും നമ്മളെ. അപ്പോ എന്താണ് പറയാ, അത് നാമത്തിനോടുള്ള അപരാധമാണ്. നമ്മൾ നാമം ജപിക്കാൻ പറയുമ്പോൾ അവര് മറ്റുള്ള നാമത്തിനെ ഇതായിട്ട് പറയുന്നത് അതെന്താണ് പറയാ, അതൊരു അപരാധമായിട്ട് കണക്ക് കൂട്ടുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ പറയുന്നത്. അതാണ് നമ്മൾ പ്രഭുപാദര ബുക്സ് എല്ലാവർക്കും വിതരണം ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ആദ്യത്തെ പടി പ്രഭുപാദർ പറയുന്നു, നമ്മൾ പ്രീച്ച് ചെയ്തിട്ട് അത്ര വലിയ ഒരു വ്യക്തിയെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു വ്യക്തിയോട് 2-3 മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാനായി സാധിച്ചെന്ന് വരില്ല. എന്നാൽ പ്രഭുപാദർ പറയുന്നത്, എൻ്റെ ഒരു ചെറിയ പുസ്തകം നിങ്ങൾ അവർക്ക് കൊടുക്കൂ, അവർ അത് വായിക്കട്ടെ. അവർ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് കൃഷ്ണാബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അതിൻ്റെ അകത്ത് എന്താ, പ്രഭുപാദർ ഓരോ പേജിലും ചെറിയ ഗ്രന്ഥങ്ങളിൽ പോലും ഹരേ കൃഷ്ണ മഹാമന്ത്രം
ഒരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ടാവും. കൃഷ്ണനാണ് പരമദിവ്യത്വം കൃഷ്ണൻ എന്നുള്ള സത്യം പറഞ്ഞിട്ടുണ്ടാവും. പ്രഭുപാദർ പറയുന്നു അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന പ്രീച്ചിങ് എന്ന് പറഞ്ഞാൽ എന്റെ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുക, എന്റെ ഒരു ചെറിയ പുസ്തകങ്ങൾ അവർക്ക് കൊടുക്കുക. മാതാജിക്ക് അങ്ങനെ ചെയ്യാം, പുസ്തകങ്ങൾ അവർക്ക് കൊടുക്കുക. അപ്പൊ പ്രഭുപാദരുടെ ചെറിയ പുസ്തകങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ അവര് സമാധാനമായിട്ട് ഇരുന്നിട്ട് വായിക്കട്ടെ. ചിലപ്പോ നമ്മൾ അവരെക്കാളും ചെറിയ ആളാകുമ്പോൾ പ്രായമുള്ള അവരോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഉൾക്കൊള്ളില്ല. അവർ പണ്ടേ ധരിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതാണ്, ശിവനാണ് ഭഗവാൻ അങ്ങനെയൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം അല്ല ദേവിയാണ് എല്ലാറ്റിന്റെ ആദ്യം, അതൊന്നും നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അപ്പൊ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരിലെ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ പ്രഭുപാദർ എല്ലാം ശാസ്ത്രങ്ങളിൽ നിന്ന് കോട്ട് ചെയ്തിട്ടാണ് പറയുക. പ്രഭുപാദർ സ്വന്തം അഭിപ്രായമല്ല പറയാ, ഇന്ന ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഉപനിഷത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ ഉപനിഷത്തും അതൊക്കെ റെഫർ ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ അവർക്ക് വിശ്വസിക്കാതിരിക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി, ക്ലിയർ ആയിട്ടുണ്ടാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആര്യ മാതാജി ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ അങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞു കൊടുക്കണ്ട, നമുക്ക് എന്തെങ്കിലും സാധിക്കുന്നത്. അവര് ചിലപ്പോ കാശ് കൊടുത്തിട്ടൊന്നും വാങ്ങിക്കലായിരിക്കണം. അപ്പൊ നല്ല 40 രൂപക്കും 30 അങ്ങനെയുള്ള ചെറിയ പൈസക്ക് 50 രൂപയുടെ 40 രൂപയിലൊക്കെ പ്രഭുപാദർ ചെറിയ ചെറിയ ഗ്രന്ഥങ്ങളുണ്ട്. ഭക്തി എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ബുക്കൊക്കെ ഉണ്ട്, 40 രൂപയുടെ 30 രൂപ അങ്ങനെയുള്ളൂ. അതൊക്കെ നമുക്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവര് അതൊക്കെ വായിക്കും. അതൊക്കെ നല്ല ബുക്കാണ്. ഭക്തി എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ബുക്കുണ്ട്, അതൊക്കെ നല്ല ഇതാണ്, അവർക്കൊക്കെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന. അങ്ങനെ വിശ്വസിക്കാത്തവർക്കൊക്കെ, അങ്ങനെ അവിശ്വാസികൾ പുറത്തുള്ള ആൾക്കാർ നിരീശ്വരവാദികളുടെ അടുത്ത് നമ്മൾ പോകണ്ട. അവർക്കും ബുക്സ് കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല, നാമത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ ഞാൻ പറയുമ്പോ അവരത് എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് ഒരു നെഗറ്റീവായിട്ട് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോൾ തന്നെ അത് ഞാൻ കാരണം ഭഗവാനെ ഞാനാണ് അല്ലോ അത് പറഞ്ഞപ്പോ അത് എനിക്ക് നെഗറ്റീവായിട്ട് ഇല്ല, അങ്ങനെയില്ല. കുറച്ച് പിന്നെ നമ്മളെന്താണ് പ്രീച്ച് ചെയ്യുമ്പോൾ നമ്മളും കുറച്ച് നമ്മളത് കുറച്ച് ഏറ്റെടുക്കേണ്ടി വരുന്ന പറയാ ഉത്തരവാദിത്തം. എന്താണ് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, ആരാണോ എന്റെ ഭക്തന്മാർക്ക് ഈ സന്ദേശം പറഞ്ഞത് അവരാണ് എനിക്ക്. അപ്പൊ എല്ലാവരും ഭക്തന്മാരല്ല. നമ്മൾ ഭഗവത്ഗീത എല്ലായിടത്തും പറയുന്നത്, ഭഗവാന്റെ സന്ദേശം എല്ലായിടത്തും പറഞ്ഞു കൊടുക്കുമ്പോൾ അവരൊക്കെ ഭക്തന്മാരായിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മള് പ്രഭുപാദർ പറയും അതിന്റെ റിസ്ക് നമ്മൾ ഏറ്റെടുക്കണം എന്ന് പറയും. അപ്പൊ അവരെന്താ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്രീച്ച് ചെയ്യാൻ കഴിയില്ല. മറ്റുള്ളവരോടും ഒക്കെ പറയാം, നാമത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അങ്ങനെ പറയേണ്ടതാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ചുരുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വേറെ രമാബായി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. നമ്മള് സാധാരണ 16 മാലയാണല്ലോ ജപിക്കുന്നത്. ഇപ്പൊ ചില ദിവസം നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി ഒരുപാട് സമയം നമ്മൾ ക്യൂ നിൽക്കുമ്പോ ബാക്കിയുള്ള സമയം നമ്മളിപ്പോ അവിടെ നിന്നിപ്പോ നമ്മള് ജപിക്കുമ്പോ മാല കയ്യിലെടുത്ത് ജപിക്കുക ആണോ, അതോ ഒരു ദിവസം മാത്രമായിട്ട് നമുക്ക് കൂടുതൽ എണ്ണം മാലയിൽ ജപിക്കാമോ? എത്രയും ജപിക്കാം, മാലയിൽ എത്രയും ജപിക്കാം. നമുക്ക് ചിലപ്പോ ഇങ്ങനെ എന്താണ് നമ്മള് ചില സാഹചര്യങ്ങളൊക്കെ നമുക്ക് മാല കൊണ്ടുപോകാൻ പറ്റാതൊക്കെ ആവും. മാല നമുക്ക് ഇങ്ങനെ അപ്പോ നമുക്ക് 16 കഴിഞ്ഞ ശേഷം നമുക്ക് വേണ്ടിയിട്ടുള്ള ക്ലിക്കറിൽ കൗണ്ടറിലൊക്കെ ജപിക്കാന്ന് പറയാം. ചെറിയ ക്ലിക്കറൊക്കെ കിട്ടില്ല ഫാൻസി ഷോപ്പിൽ നിന്നൊക്കെ കൗണ്ടർ, അതിൽ ജപിക്കാന്ന് പറയും. മാലയിൽ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല ചില സാഹചര്യങ്ങളൊക്കെ നമ്മളിപ്പോ എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ പ്രസാദത്തിനൊക്കെ പോയിട്ട് ക്യൂ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രസാദം കഴിക്കുമ്പോൾ മാലയിലൊക്കെ കയ്യിൽ കണ്ട് നടക്കാൻ, കൈ കഴുകാൻ പോകുമ്പോൾ മാല എടുത്ത് പോകും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്താ കഴുത്തിൽ തൂക്കിയിടാം. അപ്പൊ അതിന് സാധിക്കുന്നില്ലെങ്കിൽ 16 മാലയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ നമുക്ക് ക്ലിക്കർ കൗണ്ടറിലൊക്കെ ജപിക്കാം. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ബസ്സിൽ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ മാല കൊണ്ടുപോകാൻ സാധിക്കാത്ത സമയത്തൊക്കെ നമുക്ക് ക്ലിക്കറിൽ അങ്ങനെ ഇതിൽ ജപിക്കാം കേട്ടോ. അങ്ങനെ ഇല്ല. അപ്പൊ നമ്മള് ഈ പ്രസാദം കഴിക്കുന്ന സമയത്ത് തന്നെയാണ് പ്രത്യേകിച്ചും പ്രഭുജി സംശയം വന്നത്. അപ്പൊ നമ്മളത് കയ്യിൽ ക്യാരി ചെയ്യുമ്പോ നമ്മൾക്ക് എങ്ങനെ പ്രസാദം, ഇപ്പൊ നമ്മള് ഭഗവാനെ ജപിച്ചിട്ടാണെങ്കിലും നമ്മൾ അത് കഴിക്കുന്ന സമയത്ത് മാല നമ്മളുടെ ബോഡിയിൽ കുഴപ്പമില്ല, നമ്മളതിൽ ഇടുന്നതിന് കുഴപ്പമില്ല. ചിലപ്പോ നമ്മള് കൈയൊക്കെ വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോ ചില സ്ഥലത്ത് ബാത്റൂമോ ഇതൊക്കെ അടുത്തുള്ളതാ, അങ്ങനെയൊക്കെ ആകുമ്പോ ആണ് ബുദ്ധിമുട്ടുള്ളൂ. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പ്രസാദം കഴിക്കുമ്പോൾ നമ്മളെ കഴുത്തിൽ ഇട്ടാൽ മതി. നമ്മൾ അതില് പ്രസാദം ഒന്നും അങ്ങനെ വീഴാത്ത ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ എന്താണ് പ്രഭു. വേറെ എന്താണ് നമ്മുടെ കയ്യില് ഹാൻഡ് ബാഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. അപ്പൊ അങ്ങനെ പറ്റുന്ന രീതിയിൽ ചെയ്യാം മാതാജിയുടെ ഇഷ്ടം പോലെ. അപ്പൊ ഇത്ര ജപിക്കാനൊന്നുമില്ല, 16 മാലയിൽ കൂടുതലൊക്കെ മാലയിൽ ജപിക്കാം. പ്രഭുപാദര് 16 മിനിമം ആക്കിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തില് ഗൗഡിയ സമ്പ്രദായത്തില് 64 മാലയാണ് യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ജപിക്കേണ്ടത്. പറയാ, അത് ചുരുക്കി 16 ആക്കി എന്നാണല്ലോ പറയുന്നത്. പ്രഭുപാദര് അപ്പൊ എന്താണ് എല്ലാവർക്കും ജോലിയൊക്കെ ചെയ്യുന്നവർ അങ്ങനെയുള്ളവർക്കൊന്നും ഒരിക്കലും 64 മാല ഒരു ദിവസം ഇരുന്ന് ജപിക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഗൃഹസ്ഥന്മാരാകുമ്പോൾ അവർക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പ്രഭുപാദര് അത് നമുക്ക് ചുരുക്കി കൊണ്ടുവന്നത് 16 മിനിമാണ്. അതിൽ കൂടുതൽ എത്രയും കൂടാം. അപ്പൊ അത്രയും ജപിക്കാം കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പറഞ്ഞു. ഹരേ കൃഷ്ണ. പ്രഭുജി, നമ്മളെ കയ്യിൽ നിന്ന് മാല നിലത്ത് വീണ് പോയാൽ അത് എടുക്കാൻ പാടില്ലേ? നമ്മള് നാമം കുഴപ്പമില്ല. നിലത്ത് ജപിച്ചുകൊണ്ടിരിക്കുന്ന വീണാൽ കയ്യിൽ നിന്ന് താഴെ വീണ് പോയാൽ ആ മാല പിന്നെ കുഴപ്പമില്ല. അത് ജപിക്കാൻ എടുക്കാം കേട്ടോ. നമ്മൾ അഥവാ അതിന് മണ്ണൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകാം. വാഷ് ചെയ്തിട്ട് എവിടെയെങ്കിലും തൂക്കി വെച്ചാൽ മതി. ഹാങ്കറിലോ എവിടെയെങ്കിലും തൂക്കി വെക്കുക. അങ്ങനെ നമുക്ക് ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാം. അങ്ങനെ കുഴപ്പമില്ല. വീണുപോയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പ്രഭുജി ഒരു കാര്യം, നമ്മളിപ്പോ ഒരു മാല ഒഴിവാക്കി എന്നുവെച്ചാൽ എന്തെങ്കിലും നമുക്ക് സംശയം താഴെ വീണ് പോയോ ആ മാല ഒഴിവാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ മാല നമ്മൾ എന്താ ചെയ്യാ പ്രഭുജി? നമ്മൾ ജപിച്ച മാല താഴെ വീണ് കഴിഞ്ഞാൽ അങ്ങനെ കളയാൻ മാല പറ്റുമോ? ഒഴിവാക്കണ്ട. ചിലപ്പോ പൊട്ടിപ്പോവും. അതിന്റെ ത്രെഡൊക്കെ പഴകി ദ്രവിച്ചത് അങ്ങനെ കുറെ നമ്മൾ ഇതാവുമ്പോ ചിലപ്പോ പ്ലാസ്റ്റിക്കിന്റെ ഇതൊക്കെയാണ് വരിക. ത്രെഡ് അതൊക്കെ ചിലപ്പോൾ മുറിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത് ഒഴുക്കിക്കളയാന്നാ പറയാ. നമ്മൾ ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കിക്കളയാന്ന് പറയും. അങ്ങനെ പുഴയില, നദിയിൽ, അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒഴുക്കിക്കളയുക. ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയുക എന്ന് പറയും നമ്മളങ്ങനെ. അത് കേട്ടോ. അപ്പൊ നിലത്ത് വീണെ കൊണ്ട് മാല മാറ്റേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലും അത് പൊട്ടിപ്പോയാൽ അതിന്റെ മുത്തൊക്കെ മുറിഞ്ഞു പോയാൽ അങ്ങനെയൊക്കെ. നമ്മളെ വീട്ടില് വളർത്തുന്ന നായ, പൂച്ച അങ്ങനത്തെ ജീവികളൊക്കെ മാലയിൽ തൊട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കണ്ടേ പ്രഭുജി? അങ്ങനെല്ലാം ആക്കി കഴിഞ്ഞാൽ ഒഴിവാക്കണം. നമ്മള് എന്താണ് യഥാർത്ഥത്തിൽ പറയുമ്പോ അത് ഇങ്ങനെ മതജൊക്കെ ഇപ്പൊ കുറെ ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞാൽ കുഴപ്പമില്ല. നമ്മള് പൂച്ച, നായയുള്ള അങ്ങനെയുള്ള വളർത്ത് ഇതിനൊക്കെ തൊട്ട് കഴിഞ്ഞാലും നമ്മൾ കുളിക്കണം എന്നാ പറയാ. ബാക്കി പൂജാ റൂമിലൊക്കെ കയറുമ്പോ എന്താണ് അവരെ കുളിക്കുന്നൊന്നുമില്ല. അവർക്ക് അറിയില്ലല്ലോ. അവരെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം മറ്റുള്ള കാര്യങ്ങളൊക്കെ, പ്രാഥമിക കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് അവര് അശുദ്ധമായിട്ടുള്ളതാണ് അവരുടെ അവസ്ഥ. അപ്പൊ നമ്മൾ അവരെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ അശുദ്ധിയായി എന്ന് പറയും. അവര് മലമൂത്രം ഇതൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പൊ നമ്മള് അതുകൊണ്ട് പിന്നെ പൂജാ റൂമിലും അങ്ങനെയൊന്നും കയറരുത് എന്ന് പറയും. അപ്പൊ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് അവര് അങ്ങനെ എപ്പോഴും അവരെ കളിപ്പിക്കുക, അങ്ങനെ എടുത്ത് നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നീട് നമ്മൾ പൂജാ റൂമിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ കുളിക്കണം എന്ന് പറയും. അപ്പൊ അത് അശുദ്ധമായി എന്ന് പറയും. അപ്പൊ അത് കടിച്ചു കഴിഞ്ഞാലൊക്കെ അത് മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ച് സമയം കൂടുതൽ എടുത്തല്ലേ, എല്ലാവരോടും ക്ഷമിക്കുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് എന്നാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. അപ്പൊ നാളെ ബൽറാം പൂർണിമയാണ്. ബൽറാമിന്റെ ആവിർഭാവ ദിനം, അവതാര ദിനമാണ് നാളെ. അപ്പൊ ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. പറ്റുന്നവരൊക്കെ, സാധിക്കുന്നവരൊക്കെ എടുക്കുക. 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്. ഏകാദശി പോലുള്ള പ്രസാദം കഴിച്ചിട്ട് എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോ നാളെ ഉച്ചവരെ നല്ലതാണ്. എന്താണ് ബൽറാമൻ എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭു തന്നെയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ നിത്യാനന്ദ പ്രഭുവാണ്. നിത്യാനന്ദ പ്രഭു ഗുരുതത്വമാണ്, പരമഗുരുവാണ്. എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവാരാണ് ബൽറാമനാണ്, നിത്യാനന്ദ പ്രഭുവാണ്. അപ്പോ ഗുരുവിന്റെ കാരുണ്യം നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ബൽറാമൻ ഭഗവാന്റെ എന്താണ് സേവക ഭഗവാനാണ്. എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭഗവാൻ തന്നെയാണ് വിസ്തരിച്ചത്. എന്നാൽ ഭഗവാൻ എല്ലാ തരത്തിലും ശേഷനായിട്ടും മറ്റുള്ള തരത്തിലും ഒക്കെ സേവനങ്ങൾ ചെയ്യുന്നത് ബൽരാമനാണ്. ബൽരാമന്റെ അവതാരമാണ്. അപ്പൊ നമ്മള് അന്നേ ദിവസം പറ്റുന്നെങ്കിൽ ഉച്ചവരെയൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുക, 12 മണി വരെ. അതിനുശേഷം ബ്രേക്ക് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ
ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. വഞ്ചകൽപതരുവശ കൃപാസിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ആനന്ദേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.